JBLന്റെ പാർട്ടി ബോക്സ് 110. അപ്പോൾ ഇതിന്റെ ഒരു അൺബോക്സിങ്ങും പിന്നെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൂടാം. എങ്ങനെയുണ്ട്? അപ്പോൾ നമുക്കിതിന്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്താലോ. അപ്പോൾ 160 വാൾട്ടാണ് കേട്ടോ. പിന്നെ ഓൾമോസ്റ്റ് 12 മണിക്കൂർ കണ്ടിന്യൂസ്ലി പ്ലേ ടൈം കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ എസ്പെഷ്യലി എടുത്ത് പറയാം, ഇത് നമ്മുടെ ഷോപ്പിൽ സെല് ചെയ്യാനുള്ളതല്ല കേട്ടോ. നമ്മുടെ സുഹൃത്ത്, നമ്മുടെ കൊളീഗ് റസ്ദാൻ ഏറെ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഇത് സ്വന്തമാക്കണമെന്നുള്ളത്. മേടിച്ചാൽ നമ്മൾ അൽസഹിയ സിറ്റി സെന്ററിൽ ഷോപ്പിന്റെ പേര് ഷാർപ്പ് ഡിജൈനല്ലേ, ഈ സിറ്റി. അങ്ങനെ അവിടെ നിന്ന് മേടിച്ചാണ് കേട്ടോ നമ്മൾ അടുത്തുള്ള അൽസഹിയ സിറ്റി സെന്ററിൽ. അപ്പോൾ ഇതിന്റെ ക്വാളിറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഒന്ന് ഫോണുമായിട്ട് പെയർ ചെയ്തിട്ട് ചെക്ക് ചെയ്ത്. അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതിൽ 2 കാറ്റഗറി വരുന്നുണ്ട്. ലൈക്ക് നോർമൽ വരുന്നുണ്ട്, പിന്നെ ബാസ് ബൂസ്റ്റർ വരുന്നുണ്ട്. നല്ല ഇടിച്ച് നമ്മളെ എന്താ പറയണ, നല്ല വെടിച്ചില്ല സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ബാസ് ബൂസ്റ്റർ ഓൺ ആയി കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ 2 നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇതിൻ്റെ പ്രൈസ് എന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം കാണും കേട്ടോ. അപ്പോൾ നമ്മൾ മേടിച്ചത് 1595 ദിർഹംസിനാണ് നമ്മളിത് മേടിച്ചത് കേട്ടോ.